ഹായ് ഫ്രണ്ട്സ്, വിജീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് 2-3 ആഴ്ചയായിട്ട് നല്ല ചുമയായിരുന്നു. ഇംഗ്ലീഷ് മെഡിസിൻ കഴിച്ച് നോക്കി, പക്ഷേ കുറവൊന്നും കാണാനില്ല. നന്നായിട്ട് കഫം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ ആയുർവേദിക് മെഡിസിൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. ഇത് കഴിച്ചിട്ട് എനിക്ക് ചുമയുടെ ശക്തി ഒന്ന് കുറഞ്ഞു, കഫവും നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്കും കൂടെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അത്രയേ ഉള്ളൂ. ഓക്കെ, ബൈ.